എൻ്റെ ഫോണിൽ വാട്സപ്പിൽ ടെക്സ്റ്റ് മെസ്സേജ് മാത്രം പോകണില്ല, എന്ത് സംഭവം? ചിലവരറിഞ്ഞ് വാട്സപ്പ് ഹാക്ക് ചെയ്തെന്ന്. ടെക്സ്റ്റ് മെസ്സേജ് മാത്രമേ പോകണുള്ളൂ, വീഡിയോ ഇമേജ് ഒന്നും പോകണില്ല. സ്റ്റാറ്റസ് ഒന്നും കാണാൻ പറ്റുന്നില്ല. അതെന്താ, ഞാനത് ഇങ്ങനെ ലാപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതെന്താ സംഭവം എന്ന് വെച്ചാലേ, വാട്സപ്പിന്റെ സെർവർ ഡൗൺ ആയിക്കണമെന്നാണ് പറയണേ. ചിലവര് ഹാക്ക് ചെയ്ത് എന്നൊക്കെ പറയുന്നുണ്ട്. സംഭവം എന്താന്ന്, ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഒരു കമ്പനീന്റെ കീഴിലെ, ഫേസ്ബുക്കിന്റെ കീഴിലുള്ളപ്പോ, അപ്പൊ അവര് ഒഫീഷ്യലി ഒന്നും പറഞ്ഞില്ല. പക്ഷെ എന്താ പറയാ, മുമ്പ് ഇതേമാതിരി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മ ഉണ്ടോ? കുറച്ച് ദിവസം മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊന്നും ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം. എനിക്ക് തോന്നണത് ചിലപ്പോ എന്താ പറയാ, അവരെ ഈ മൂന്നിന്റെ ഒക്കെ സെർവർ ഒന്നായിരിക്കും ഇത് സ്റ്റോർ ചെയ്യുന്ന സംഭവം. അപ്പോ അതിന്റെ എന്തെങ്കിലും മെയിന്റനൻസ് അല്ലെങ്കിൽ ഡാറ്റ വേറെ ഇതിലേക്ക് മൈഗ്രേറ്റ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവം ആയിക്കൂടാ. ഹാക്ക് ചെയ്ത് ഒഫീഷ്യലി അങ്ങനൊന്നും ഇതുവരെ വന്നില്ല. പിന്നെ ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചിലര് ഞാൻ ഹാക്ക് ചെയ്തിരിക്കണെന്ന് പറഞ്ഞുകൊണ്ട് ഡാറ്റാസ് പുറത്തു വിടുമ്പോൾ, അങ്ങനെ ഡാറ്റ ഇതുവരെയൊന്നും പുറത്തൊന്നും വന്നില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ ഇന്റർനെറ്റ് ഇതിൽ എന്തിന്റെ കാര്യത്തിലും എന്താ പറയാ, അബ്സല്യൂട്ട് ദർ ഇസ് നോ അബ്സല്യൂട്ട് സെക്യൂരിറ്റി എന്ന് പറയാം. അതായത് നമ്മൾ എഞ്ചിനീയറിംഗിൽ കമ്പ്യൂട്ടർ സയൻസിലൊക്കെ നമ്മൾ പഠിക്കും ഈ സൈബർ സെക്യൂരിറ്റി, അല്ലെങ്കിൽ ഇതിന്റെ ഫസ്റ്റ് പ്രിൻസിപ്പിൾ തന്നെ നമ്മൾ എന്താ പറയാ അറിയോ, ദർ ഇസ് നോ അബ്സല്യൂട്ട് സെക്യൂരിറ്റി. അതായത് 100% സെക്യൂരിറ്റി കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ ഒരിക്കലും പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും ഫോൾട്ട്സ് ഉണ്ടാവും. കാരണം ഇതിപ്പോൾ ആരെങ്കിലും ഒരാളാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്യുക, അയാളെക്കാട്ടും ബുദ്ധിയുള്ള ആളായി ഏതെങ്കിലും ഒരു കുറുക്ക് ഈ കൂടും കയറി അയത്തെ ഫയലൊക്കെ എടുക്കാം. അപ്പോൾ ഇൻ്റർനെറ്റിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്താ പറയുക, നമ്മളൊരു പ്രൊട്ടക്ഷൻ, നമ്മളിപ്പോൾ എന്ത് കാര്യം മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുമ്പോഴും നമ്മളെ പ്രൈവസിപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലാത്ത കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ നമ്മളെ എന്തിപ്പോൾ നമ്മളൊരു പാസ്വേഡ് ഇപ്പോൾ നമ്മളൊരാൾക്ക് പേഴ്സണലി സെൻഡ് ചെയ്യായിരിക്കും, പക്ഷേ ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇൻ്റർമീഡിയറ്റ് ആയിരിക്കും ആർക്കും വേണമെങ്കിൽ കിട്ടും. ഇപ്പോൾ എക്സാമ്പിൾ വരാണെങ്കിൽ ഇപ്പോൾ ഇത് കണ്ട ഇവിടെ HTTPS എന്നുണ്ട് സൈറ്റ്, ചിലത് HTTP എന്നുണ്ടാവുള്ളൂ. HTTP ആണെങ്കിൽ വളരെ സുഖമായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. HTTPS ആണെങ്കിലും ഹാക്ക് ചെയ്യണവരുണ്ട്. ഈവൻ ഏറ്റവും സെക്യൂർഡ് ഐഫോൺ വരെ എന്താണ് ഇസ്രായേലിൻ്റെ എന്ത് ചെയ്തു, സൈബർ സെക്യൂരിറ്റി ടീം ഹാക്ക് ചെയ്തു, ക്രാക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ എപ്പോഴും നമ്മൾ പ്രൊട്ടക്റ്റഡ് ആയിരിക്കുക എന്നുള്ളേ ഉള്ളൂ, മനസ്സിലായി? അപ്പോൾ നമ്മൾ അത്രയുള്ളൂ. വാട്സപ്പ് പിന്നെ ഇപ്പോൾ റീസ്റ്റോർ ഇപ്പോൾ വർക്കിംഗ് ആവുന്നുണ്ട്, നേരത്തെ ആയിരുന്നു പ്രശ്നം. അപ്പോൾ നിങ്ങൾ പറഞ്ഞു വരുന്നത് സെക്യൂർഡ് അല്ല, ഇൻ്റർനെറ്റിലിൻ്റെ കേസിലെ സെക്യൂർഡ് അല്ല എന്നല്ല, പക്ഷേ നമ്മൾ പലപ്പോഴും ചിലവർ അശ്രദ്ധവാന്മാരായിട്ട് പലരും പ്രശ്നങ്ങളും പലരും അക്കൗണ്ടിൽ നിന്നൊക്കെ പൈസ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും ഒരു പ്രിക്കോഷൻ മുൻകരുതൽ എപ്പോഴും എടുക്കണമെന്നല്ല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഡാറ്റ പാക്കറ്റ്സ് ആയിട്ടാണ് പോകുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും അതിൽ കൈയടത്തി ഇപ്പോൾ ഒരാൾ വരെ ഇപ്പം എൻ്റെ ഇപ്പം നമുക്ക് ഫുൾ ഓൺലൈനാണ്. ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് 1000 വേറെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യാം. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോകുന്ന ഒരാളായും 1000 ഒരു പൂജ്യം കൂടി ഇട്ട് 10,000 ആ ഇപ്പോൾ പോകുന്ന ഡാറ്റയ്ക്ക് ഒരു പൂജ്യം കൂടെ ഇട്ടെടുത്താലും എന്തായി, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് 10,000 രൂപ അങ്ങ് പോയി. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും കുറച്ച് കാര്യങ്ങൾ മറ്റേ നമ്മളിങ്ങനെ പേപ്പറിൽ കാണാം, ഒരാളെ 10 ലക്ഷം ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പോയി, 1 ലക്ഷം പോയി എന്നൊക്കെ, പിന്നെ ATM തട്ടിപ്പ് നടത്തിയെന്നൊക്കെ. അങ്ങനെ നമുക്കൊന്നും അങ്ങനെ സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും പ്രിക്കോഷൻ ആയിട്ട് എടുക്കുക എന്നുള്ളതാണ്. സെക്യൂരിറ്റി ഉണ്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ എന്താ പറയുക, ഇങ്ങനെ പുതിയ പുതിയ സെക്യൂരിറ്റി മെത്തേഡുകൾ ഇങ്ങനെ കണ്ടെത്തി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്താ ചെയ്യുക, നമ്മളെപ്പോൾ ഒരു മുൻകരുതൽ എടുക്കുക. നെറ്റ് പറഞ്ഞാൽ എങ്ങനെയാണ്, നമ്മൾ ചിലവർ നമ്മളെ കയ്യിൽ നമ്മൾ ഒറ്റയ്ക്ക് റൂമിൽ തന്നെ നമ്മളെ വേറെ ആരും വീക്ഷിക്കണില്ല. പക്ഷേ ഈ ലോകത്തിലെ പല കോണിൽ നിന്നും ആൾക്കാർ നമ്മളെ പല ഹാക്കർമാർ നമ്മളെ എന്ത് ചെയ്യുക, നമ്മളെ മേലിലേക്ക് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈവൻ ഇപ്പോൾ ചില ഫേസ്ബുക്കിൻ്റെ CEO കമ്പ്യൂട്ടറിൻ്റെ മുന്നിലത്തെപ്പോൾ ലാപ്ടോപ്പിന് മുന്നിൽ ക്യാമറേൻ്റെ മുന്നിൽ സ്റ്റിക്കർ ഒട്ടി ഹൈഡാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ ഇപ്പം ഈവൻ നമ്മളെ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്തിട്ട് ഒരാൾക്ക് നമ്മളെ റൂം, നമ്മളിപ്പോൾ ഈവൻ പ്രൈവറ്റ് ആയിരിക്കുമ്പോൾ നമ്മളെ പ്രൈവറ്റ് വീഡിയോസൊക്കെ വേണമെങ്കിൽ പോകാം. അപ്പോൾ നമ്മളെപ്പോഴും കിടക്കുമ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫോണൊക്കെ മാറ്റി വെക്കണം. കാരണം നമ്മളെ ഫോൺ എപ്പോഴാണ് ഹാക്ക് ചെയ്യണം പറയുന്നത്, പ്രത്യേകിച്ച് ആൻഡ്രോയിഡ് പെട്ടെന്ന് ഹാക്ക് ചെയ്യാം. ഐഫോണാണ് കുറച്ചും കൂടി പ്രയാസമാണ്, എന്നാലും ആൻഡ്രോയിഡ് കുറച്ചും കൂടി പെട്ടെന്ന് ഹാക്ക് ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെപ്പോഴും എന്താ പറയുക, ക്യാമറ എന്തെങ്കിലും അടച്ച് വെക്കുക. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഗെയിം കളിക്കുമ്പോൾ എന്ത് ചെയ്യും, ഫ്രണ്ട് ക്യാമറേൻ്റെ മേലെ ഒരു സ്റ്റിക്കർ വെക്കും. സംഭവമാണ് അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ സെക്യൂർഡ് ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈവൻ നമ്മളിപ്പോൾ ചിലപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് റൂമിലിരിക്കുമ്പോൾ നമ്മൾ ശരിക്കും മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ടുണ്ടാവില്ല, ആണായാലും പെണ്ണായാലൊക്കെ. പിന്നെ നാളെ അതൊരു ഇൻ്റർനെറ്റിൽ വന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം എപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മുൻകരുതലെടുക്കുക എന്നുള്ളേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും വാട്സപ്പിൻ്റെ ഫേസ്ബുക്കിൻ്റെ ഒക്കെ വിഷയം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഒപ്പം നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് എന്തുണ്ട്,
ബെല്ലൈക്കൺ ഉണ്ട്, അത് നിക്കാൻ നമുക്ക് ഞങ്ങൾ എല്ലാ ഓൾ വീഡിയോസും നിങ്ങൾക്ക് ഫോണില് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ബെല്ലൈക്കൺ നിൽക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഓൾ പേഴ്സണലൈസ്ഡ് തന്നെയാണെന്നുണ്ടാവും. അപ്പൊ ഓൾ അതായത് മുഴുവൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് എല്ലാ വീഡിയോസും ഇതുപോലെയുള്ള അടിപൊളി ടെക് വീഡിയോസ് നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷൻ ആയി വരുന്നതായിരിക്കും. അപ്പൊ നല്ലൊരു ടെക് വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.